രാജ്യത്തെ തെരുവുനായ ശല്യത്തിൽ നിർണായക ഉത്തരവുമായി സുപ്രീം കോടതി. അപകടകാരികളായ നായ്ക്കളെ കൊല്ലാം. ദയാവധത്തിന് ഭരണകൂടത്തിന് നടപടിയെടുക്കാമെന്നും കോടതി. നായ്ക്കളെ പൊതുവിടങ്ങളിൽ നിന്ന് പിടികൂടി വന്ധ്യംകരിച്ച് ഷെൽട്ടറുകളിലേക്ക് മാറ്റണം. തെരുവുനായ്ക്കളിൽ നിന്നുള്ള സംരക്ഷണം മൗലിക അവകാശമാണെന്നും കോടതി വ്യക്തമാക്കി. ABC മാനദണ്ഡങ്ങൾ നടപ്പാക്കുന്നതിൽ വീഴ്ച പറ്റിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും കോടതിയുടെ രൂക്ഷ വിമർശനം. വിവരങ്ങൾ നൽകാനായി ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഉത്തരവുകളാണ്. പ്രത്യേകിച്ച് കുട്ടികളും പ്രായമുള്ളവരും വിദേശികൾ വരെ തെരുവുനായയുടെ കടിയേൽക്കുന്ന സാഹചര്യം സുപ്രീം കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കടുത്ത വിമർശനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഉന്നയിക്കുകയുണ്ടായി. ABC പദ്ധതികളുടെ നടത്തിപ്പിലെ പാളിച്ചകൾ, അതിന്റെ യാഥാർത്ഥ്യം നമ്മൾ വരും ലൈവുകളിലും നൽകും. അതും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? കടുത്ത നടപടികളിലേക്ക് കടക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലേ? റോഷ്നി, സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി കർശനമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. ഒപ്പം സുപ്രധാനമായ നിർണായകമായ നിരീക്ഷണങ്ങളടക്കമുള്ള വിധി പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അപകടകാരികളായ തെരുവുനായ്ക്കളെ കൊല്ലാം എന്നതാണ്. തെരുവുനായ്ക്കളുടെ ദയാവധത്തിന് ബന്ധപ്പെട്ട പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് നടപടിയെടുക്കാം എന്നുകൂടി സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യന്റെ ജീവനാണ് പ്രധാനമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, തെരുവുനായ്ക്കളെ ഷെൽട്ടറുകളിലേക്ക് തന്നെ മാറ്റണമെന്നുകൂടി സുപ്രീം കോടതി ആവർത്തിക്കുന്നുണ്ട്. തെരുവുകളിലേക്ക് തുറന്നു വിടരുതെന്നതാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. തെരുവിൽ തുറന്നു വിടണം, തെരുവുനായ്ക്കളെ തെരുവിലേക്ക് തുറന്നു വിടണമെന്ന മൃഗസ്നേഹികളുടെ ആവശ്യം സുപ്രീം കോടതി തള്ളുന്നു. മൃഗക്ഷേമ ബോർഡിന്റെ മാനദണ്ഡങ്ങൾ, അതായത് തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കാൻ ഉൾപ്പെടെയുള്ള മാനദണ്ഡങ്ങൾ റദ്ദാക്കണമെന്ന ആവശ്യവും കൂടി സുപ്രീം കോടതി നിരാകരിക്കുകയാണ്. സുപ്രീം കോടതി ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തെരുവുനായ്ക്കളിൽ നിന്നുള്ള സംരക്ഷണം മൗലികാവകാശമാണ്, ഓരോ പൗരന്റെയും മൗലികാവകാശമാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 21 ഉറപ്പ് നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് എന്നുകൂടി സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികളും പ്രായമായവരും തെരുവുനായ ആക്രമണത്തിന് ഇരയാകുന്നു. ഇവരെ സംരക്ഷിക്കേണ്ടത് മൗലികാവകാശത്തിന്റെ ഭാഗമാണ് എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ABC മാനദണ്ഡങ്ങൾ നടപ്പാക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വീഴ്ച പറ്റിയെന്നടക്കമുള്ള ഗുരുതരമായ വിമർശനങ്ങൾ സുപ്രീം കോടതി ഉന്നയിക്കുന്നുണ്ട്. തെരുവുനായ്ക്കൾ കൂടുന്നതനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നില്ല. ABC ചട്ടങ്ങൾ നടപ്പാക്കുന്നതിന് ആദ്യം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം. എല്ലാ ജില്ലകളിലും മതിയായ സൗകര്യത്തോടെ ABC സെന്ററുകൾ സ്ഥാപിക്കണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ കൂടി സുപ്രീം കോടതി ഈ അന്തിമ ഉത്തരവിലൂടെ നൽകുന്നു.